ഹലോ, ആദി സ്പെഷ്യലിയുടെ ഏറ്റവും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ആംബിയൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ണൂർ പെറ്റ്സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. നമ്മുടെ സാവിക്കയുടെ പെറ്റ്സ്റ്റേഷൻ നിങ്ങൾക്ക് ആ ചാനലൊക്കെ നിങ്ങൾ സ്ഥിരം കാണണമെന്ന് എനിക്കറിയാം. അപ്പം ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ്. വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും ഇവിടുത്തെ കുതിരയുടെ അതുപോലെ ഡോഗിൻ്റെ ആണ് വിശേഷങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ കുതിരയുടെ ആണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇദ്ദേഹമാണ് നമ്മുടെ കോഴ്സിനെ നോക്കുന്നത്. അപ്പോ കുറവയുടെ പേരെന്ന് പറഞ്ഞു, ജഹീറിനാണ് പേര്. എന്താ ചെയ്യുന്നത്? മെയിൻ ആയിട്ട് എന്താ ഇത് തന്നെയാണ് പരിപാടി. ഓക്കെ, ആള് കുറച്ച് നിൽക്കുന്നില്ല കേട്ടോ, നമുക്ക് തിരിച്ചിങ്ങോട്ട് നിർത്താം. അപ്പൊ ഇവന്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ തുടങ്ങുന്നത്? രാവിലെ തുടങ്ങുമ്പോ എങ്ങനെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? രാവിലെ ഫുഡ് കൊടുക്കുന്നത്, ബാർലി, പിന്നെ അതുപോലെ ഗോതമ്പ് ചോറ് കൂടി വേവിച്ചിട്ട്, പിന്നെ ഫ്ലൈക്സ്, അതുപോലെ തന്നെ ഈ കപ്പലിന്റെ പൊരി, അതാണ് മെയിൻ ആയിട്ട് കൊടുക്കുന്നത്. ആണെങ്ങനെ സ്വഭാവം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? സ്വഭാവം നല്ല സ്വഭാവമാണ്. കടിയും പിടിയൊന്നും ഇല്ല. കടിയും പിടിയ ഒരാളുണ്ട് ഇവിടെ. നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണ് ഇവിടെ വേറെ ആൾക്ക്. ഹോൾട്ടെന്ന് പറഞ്ഞ നിൽക്കാൻ വേണ്ടാ കേട്ടോ. അപ്പൊ ഇവന് എത്രാമത്തെ വയസ്സിലാണ് നമ്മുടെ പെറ്റ്സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നത്? ഇവിടെ എടുത്തിരുന്നത് 6 മാസമുള്ളപ്പോഴാണ് എടുത്തത്. ഇവനെ പിന്നെ 3 മാസം അവിടെ തന്നെ നിർത്തി നോക്കിയിട്ട് അതിനുശേഷമാണ് കൊണ്ടുവന്നത്. എത്രാം വയസ്സിലെ ട്രെയിനിങ് ഒക്കെ തുടങ്ങി? 2 വയസ്സിലെ എഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഓക്കെ, എഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈഡിങ് മുന്നേ വർക്ക് ഔട്ടാ അല്ലേ? ഓക്കെ, വിറ്റിലാണ് തന്നെ ഫസ്റ്റിൽ എഞ്ചിങ് തുടങ്ങി. ഓക്കെ, അതിനുശേഷമാണ് പിന്നെ 2.5 വയസ്സാണ് വിറ്റിട്ടു. ഇനി ബ്രീഡ് ആണോ? മാർവാരിയാണ്. പ്യുവറല്ല? പ്യുവർ മാർവാരി അല്ല, അല്ല അത്യാവാരി ക്രോസാണ്. മിക്സാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഒന്നും എടുത്ത് പറയാണ് പ്യുവർ മാർവാരി അല്ല, മിക്സാണ്. പക്ഷേ നെക്കും അതുപോലെ തന്നെ ഈ ഫേസും ഇയറൊക്കെ പക്ക മാർവാരി. കാരണം ഇയർ കറക്റ്റ് ആയിട്ട് മുട്ടണം, അതുപോലെ തന്നെ ഈ ഫേസ് ഈ ഐസിന്റെ ഭാഗം പ്രൊജക്റ്റ് വരില്ല, നേരെ ഇരിക്കും. അതുപോലെ ഈ ആംഗിള് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിരിക്കും. കാട്ടുകാരന്റെ വേഴ്സ് എന്ന് വെച്ചാല് ഇവിടെ ഭയങ്കരമായിട്ട് അപ്പൊ ഇവനെ ഇപ്പൊ റൈഡിങ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഡോഗ് ഒരാൾ പുറത്ത് കേറുകയാണെന്നുണ്ടെങ്കിൽ വിഷയമില്ല അല്ലേ? കംപ്ലീറ്റ് എത്ര മണിക്ക് അവനെ റൈഡിങ് കൊണ്ടു പോകണേ? രാവിലെ 6:30 6:30 7:50 ഒരു ദിവസം ഒരു എത്ര കിലോ ഫുഡൊക്കെ വേണം? ഇതിന് ശരിക്കും നമ്മളിവിടെ കൊടുക്കണത് 8 കിലോ അല്ലാണ് ഫുഡ് കൊടുക്കുന്നില്ല. അതിന്റെ ഇടയിൽ പിന്നെ വേറെ ഇത് എത്ര ലിറ്റർ വെള്ളം വേണ്ടി വരും? ശരിക്കും പറഞ്ഞാല് 20 ലിറ്റർ വെള്ളം നോർമലായിട്ട് കുടിക്കണം. അതിന് കൂടുതൽ വെച്ചുകൊടുക്കാറുണ്ട്. നോർമലായിട്ട് കുടിക്കണത് 20 ലിറ്റർ കുടിക്കാറുണ്ട്. ചൂട് കൂടുമ്പോ മാത്രമാണ് ഒരു 25 ലിറ്റർ ഒക്കെ കുടിക്കാറുണ്ട്. ഇതിന്റെ സൂ ചെയ്തിട്ടുണ്ടല്ലേ എത്ര നാളായി? ഒരു മാസം. നാണം അടിക്കുമ്പോ പ്രായം എത്രയാണ്? 2.5 വയസ്സിന് ഫ്രണ്ടിൽ അടിക്കാം. ഓ ഓ, ബാക്കി ഒരു 3 സ്റ്റെപ്പായിട്ടാണ് ചെയ്യുള്ളൂ. ആ ഫസ്റ്റത്തെ 3 പ്രാവശ്യം ഫ്രണ്ട് മാത്രമേ ഷൂ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാഴ്ച മാത്രമാണ് ബാക്ക് ഷൂ ചെയ്യുന്നത്. അത് അപ്പൊ അതൊരു ടൈം പീരീഡ് ഉണ്ടല്ലേ, ഇടവേറെ ഉണ്ട് ഇന്നത് ചെയ്യുന്നതിനനുസരിച്ച്. അതൊരു പേരിയർ വന്നിട്ട് കറക്റ്റ് നോക്കിയിട്ട് ചെയ്യുള്ളൂ. പേരിയർ ഇപ്പൊ ആരാണ് ഇവിടെ ചെയ്യുന്നത്? നവാസ് കേരളത്തിൽ മൊത്തപ്പോ ചെയ്യുന്നതാണ്. അതെ, അതാണ് കേരളത്തിൽ ഫസ്റ്റ് പഠിച്ചിറങ്ങിയത്. പാലക്കുണ്ടെ മെയിൻ ചെയ്യും. സാബരിക്കാട്ടി ഇവൻ എങ്ങനെയാണ്? നല്ല ഫ്രണ്ട്ലി ആണ്. പുറത്തണം ഇല്ല ആദ്യത്തെ ഇറങ്ങല്, കാരണം ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയായിരിക്കും നോക്കുന്നത്? അങ്ങനെയല്ല നോക്കാറില്ല. അങ്ങനെ നമുക്ക് ചുഴി സംബന്ധമായ ഒന്ന് നോക്കില്ല. നമ്മൾ മെയിൻ ആയിട്ട് ക്യാരക്ടറിസ് അതേപോലെ സ്വഭാവം നോക്കും. സ്വഭാവം ഉപ്പ നോക്കും. ഇതിപ്പം ഈ റോഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ ഈ ഊപ്പ് പൊട്ടുക എന്നൊക്കെ പറയുന്നത് നല്ല കാര്യമാണ്. ഊപ്പ് പൊട്ടല് മാത്രല്ല,
ഈ ഊപ്പിന്റെ അടിയിൽ ഫ്രോഗ് എന്ന സംഭവം ഉണ്ടാവും, ആ ഒരു പാറ്റേൺ ഡാമേജ് വെക്കണം. അതുപോലെ തന്നെ ഈ ഊപ്പിന്റെ ഉള്ളിൽ ഒരുപാട് ചെറിയ ചെറിയ ഞരമ്പുകളുണ്ട്, അതിനൊക്കെ കംപ്ലൈന്റ് വരും. നമ്മുടെ അതിലെ നഖം പോലെ തന്നെ നല്ല പോലെ തന്നെ സോഫ്റ്റ് ആണ്, ഈ കാണുമ്പോൾ ആട് മാത്രമേ ഉള്ളൂ, ഉള്ളിൽ ഫുൾ സോഫ്റ്റ് ആണ്. പിന്നെ ഇപ്പൊ മണൽ പ്രദേശത്ത് തന്നെ എടുത്തത്, മണലാണ് ഏറ്റവും കംഫർട്ട് ഇരിക്കും. മണലും അതേപോലെ വൈക്കൂല അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചില പുല്ലിനകത്തിലൊക്കെ ഇടുന്നുണ്ട്, അത് നല്ല. ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുല്ലൊക്കെ പറിച്ചു കണ്ട, ആ പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. നോർമൽ ആയിട്ട് നമ്മൾ പുല്ല് കൊടുക്കുന്ന ഈ മണൽ എത്ര മാസം കൂടുതൽ മാറേണ്ടത് ഇവർ കിടക്കുന്ന ഒരു സർഫസ്? അത് ഇവിടെ മണല് പിന്നെ കിട്ടാൻ പ്രശ്നമില്ലാത്തതുകൊണ്ട് നാല് മാസം കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, കുഴപ്പമില്ല. നാല് മാസം കൂടുമ്പോൾ എന്തായാലും മാറ്റി മാറും. അപ്പൊ ഇവരുടെ ഒരു ക്ലീനിങ് ഒക്കെ എങ്ങനെയാണ്? എന്ന് ക്ലീൻ ചെയ്യും? ഓരോ ഡെയിലി ക്ലീൻ ചെയ്യും. കുളിപ്പിക്കോ ഡെയിലി? ഇല്ല, കുളിപ്പിക്കലപ്പോ എത്ര മാസം കുളിപ്പിക്കും? കുളിപ്പിക്കാം. ഷാംപൂസ് ഉണ്ടല്ലേ, ഷാംപൂ പ്രത്യേകമാണ് കുളിപ്പിക്കുന്നത്. പിന്നെ ഇവരുടെ ഞാൻ ഡ്രോണിന് കയറി പറഞ്ഞു കഴിഞ്ഞാൽ ചെള്ളൊക്കെ വരാറുണ്ട് ഇവരുടെ ദേഹത്ത്, അങ്ങനെ വരാസായിരുന്നു. ഈ പുറത്ത് കെട്ടണ പുതുകൾക്കാണ് പൊതുവെ അത് വരാറുണ്ട്, നമ്മൾ പുറത്തിറക്കി കെട്ടില്ല. ഉള്ളി തന്നെ, ഉള്ളി തന്നെയാണ്, ഉള്ളി തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിങ് ആയിട്ട് എടുക്കുന്നത്. എനിക്ക് ഇതേപോലെ ബ്രൗൺ ഷെയ്ഡായിട്ട് കൂടുതലായിട്ട് വരുന്നു, മൊത്തമായിട്ട് ബ്രൗൺ കെട്ടി. ഇപ്പൊ ഇങ്ങനെ എന്റെ ഇപ്പൊ കുഞ്ഞിനെ തന്നേക്കാണ് ഇവർ ആരും കൊടുക്കുന്നുണ്ടോ? ഇല്ല, അങ്ങനെ കൊടുക്കാം. നമ്മ ഫോട്ടോഷൂട്ടിന്റെ സമയത്ത് എല്ലാവരും കൊടുക്കുന്നത് പുറത്ത് കൊണ്ടുവരണം, ഫോട്ടോഷൂട്ടിന് കല്യാണത്തിനൊക്കെ കൊണ്ടുവരണം. പുറത്ത് കൊണ്ടുവല്ല, ഈ സേവ് ഡേറ്റും അല്ലേ, അങ്ങനെ ആരും കൊടുക്കാനെ കൊടുക്കും. എവിടുന്നാ കൊണ്ടുവന്നത് ഇവനെ? പാലക്കാട്. പാലക്കാട് ഗൗതമത്തിന്റെ സത്തമംഗലം സൈഡിലാണ്. ഇത്രയാണ് നമ്മുടെ ഭൂമിയുടെ വിശേഷങ്ങൾ. എന്നാ അടുത്ത ആളെ കാണാം. പെറ്റ്സ്റ്റേഷനിലെ രണ്ടാമത്തെ കുതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അതോ ലൊക്ക എന്ന് പറയും. ഓക്കെ ഓക്കെ. അപ്പം ഇവനെ പ്രശ്നക്കാരനാണല്ലേ? കുറച്ച് ഒക്കെയാണ്, നല്ലതാണ്. കടിക്കും കേട്ടോ, കടിക്കും തൊഴിക്കും എല്ലാം ഉണ്ടല്ലേ. ഓക്കെ. നമ്മുടെ ഫാബ്രിക്കൊക്കെ ഇഷ്ടമുള്ള കുതിര ഇവനല്ലേ, ഇവനെല്ലാം റൈഡ് ചെയ്യുന്നത് കൂടിക്കാം. അപ്പോൾ ഇവൻ്റെ പേരെന്താണ്? ടോർക്കെന്നാണ് കേട്ടോ എൻ്റെ പേര്. എത്ര വയസ്സുണ്ട്? ഓക്കെ ഓക്കെ. അപ്പോൾ എവിടെ നിന്നാ കൊണ്ടുവന്നേ? കൊണ്ടുവന്ന സേലം. സേലത്ത് കൊണ്ടുവന്നതാണ്. അന്നേ പ്രശ്നക്കാരനല്ലായിരുന്നു? ഇല്ല, അന്നേരം ഇത്രയും പ്രശ്നമൊന്നുമില്ല. ആ ഇപ്പൊ എന്റെ കാലിൽ ഒരു ഇഞ്ചുറി വന്നിട്ടുണ്ട്. ഓഹോ ഹോ ഹോ. ഏതൊരു ചെറിയ ക്രാക്ക് വന്നിട്ട്. ഓ, ഈ ഡയബറ്റീസ് എന്ന് പറയുന്നത് അങ്ങനെ അസുഖമുണ്ട്. അത് അതൊക്കെ വന്നിട്ട് എത്ര നാളായി? അത് വന്നിട്ട് ഇപ്പോൾ രണ്ടു വർഷത്തിനാണ്. രണ്ടു വർഷത്തിനായി. എത്ര വയസ്സിലൂടെ കൊണ്ടുവരുന്നത്? അഞ്ചു വയസ്സ്. അഞ്ചു വയസ്സിലാണ് കൊണ്ടുവരുന്നത്. അന്നേരം പറഞ്ഞാൽ ഈ ഒരു അസുഖം വന്നതിന് ശേഷമാണ് അതിൻ്റെ ക്യാരക്ടർ വന്നിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല പെയിനുണ്ട് അതിന്. ഓ ഓ. അപ്പൊ ആ ഒരു പെയിനും സഹിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതിപ്പോ ഇവനെ എങ്ങനെ ഇവന്റെ ഗ്രൂമിങ് അല്ലെങ്കിൽ കുളിപ്പിക്കുന്നൊക്കെ എങ്ങനെയാണ്? വൈറ്റ് നോയിച്ചാണല്ലോ, പെട്ടെന്ന് ചെളി പറ്റാവുന്ന ഒരു. അതന്നെ ഞാൻ പറഞ്ഞു, നമ്മളിവിടെ മണൽ പ്രദേശമായതുകൊണ്ട് ഈ പറഞ്ഞ പ്രശ്നമില്ല. ഓക്കെ. കുളിപ്പിക്കുന്ന അതിന് അധികം പ്രശ്നം. ഈ പേസിലിട്ടേക്കുന്ന എന്താ ഇത്? ബ്രൈഡിൽ. ഓരോ കുതിരയ്ക്ക് ഓരോ അളവാണ്. കുഞ്ഞു കുതിരയ്ക്ക് അങ്ങനെ അങ്ങനെയാണ് വ്യത്യാസം ഉണ്ട് ഓരോ കുതിരയ്ക്ക്. നമ്മളിവിടുത്തെ ഇന്ത്യൻ്റെ തന്നെ ഈ വിറ്റ് പുറത്തു തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ത്യൻ്റെ ഭയങ്കര വെയിറ്റും അതുപോലെ തന്നെ പെട്ടെന്ന് തുരുമ്പിടിക്കും. പിന്നെ കടൽ പ്രദേശമായാണ് പെട്ടെന്ന് തുരുമ്പിടിക്കും. ഇത് ഇതെന്തിനാണ് ഇടുന്നത്? ഇതാണ് ശരിക്കും ഒരു ബ്രേക്ക്. ഓക്കെ. കുതിരക്ക് മാത്രമേ ഇടുന്നുള്ളൂ അല്ലോ? ഇല്ല, എല്ലാത്തിലും റൈഡ് ചെയ്യണ എല്ലാ കുതിരക്കും. ഓരോ കുതിരക്ക് ഓരോ പർപ്പസാണ്. ചിലർക്ക് ഭയങ്കര ഹാർഡായിരിക്കും, ചിലർക്ക് ഫുള്ള് സോഫ്റ്റ് ആയിരിക്കും. ഇപ്പൊ ഞാൻ പഠിക്കുമ്പോൾ ഇപ്പം മേലോട്ടിരിക്കും അല്ലേ? ഇവന്റെ ഫീഡിങ്ങും അവന്റെ ഫീഡിങ് സെയിം ആണോ? സെയിം ആണ്, പക്ഷെ ക്വാണ്ടിറ്റിയിലുള്ള വ്യത്യാസം. ഇപ്പൊ ഈ നൊക്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർവാരിയിൽ വരുന്ന വീട് തന്നെയാണോ? ആണ്. വൈറ്റ് കളർ വൈറ്റ് കളറായതുകൊണ്ട് അവരെ അതിൽ ഉൾപ്പെടുത്തൂല. ഇവന്റെ കാര്യം പറഞ്ഞാൽ അത്യാവശ്യം മസ്കുലറും കാര്യങ്ങളൊക്കെയാണ്. അവനെ പക്ഷെ നോക്കുന്ന അവര് വീടിന്റെ ക്വാളിറ്റി കൊണ്ടാണോ? വീടിന്റെ ക്വാളിറ്റി കൊണ്ട് വ്യത്യാസം.
നമുക്ക് ഡോഗാനെ കുഴപ്പമില്ല, കുതിരയാണെ ചവിട്ടോ തൊഴിക്കുക ചെയ്ത് കഴിഞ്ഞാല് പ്രശ്നമാണ്, അതുകൊണ്ടാണ്. ഇല്ല അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഫ്രീ ആയിട്ട് നിൽക്കുമ്പോഴുള്ള ഒരു പ്രശ്നം മാത്രമാണ്. പിന്നെ സ്റ്റേബിളിന്റെ ഉള്ളിൽ സ്റ്റേബിളിന് ഉള്ളിലാണെങ്കിൽ കയറാനൊന്നും പാടില്ല. ഇല്ല അപ്പൊ കടിക്കും അങ്ങനെ ആണെങ്കിൽ കടിച്ചിട്ടുണ്ടോ? കടിച്ചിട്ടുണ്ട് ഇവിടെ വന്നതിന് ശേഷം. ഒരു വർഷത്തിനുള്ളിലായിട്ട് കടി തുടങ്ങിയിട്ടില്ല കൂടുതലായിട്ട്. മുന്നേ കടിയില്ല. ഇനി പൈസ കൂടെ അടക്കണ്ട, നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ ആ സമയത്ത് ഇവിടെ മെയിൻ ഗോ മെയിൽ കുട്ടികളെ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പൊ ബ്ലീഡിങ് ഉണ്ടോ അവിടെ ഫീമെയിലെ കൊണ്ടുവന്നിട്ട്? ഫീമെയിലിനെ അത് അതില് നോക്കണം, നോക്കണം, അത് ഉറപ്പിച്ചിട്ടില്ല. നല്ല ഫീമെയിലെ മാത്രമേ എടുക്കുള്ളൂ, സിനിമാ ഏരിയ എടുക്കൂല, ഇഷ്ടപ്പെട്ട് നല്ലതായിട്ട് നോക്കിയിട്ട് മാത്രം. കേരളത്തിന് എടുക്കൂല എന്തായാലും. ഇല്ല പുറത്തുനിന്ന് എടുക്കില്ല. പിന്നെ ഇവരുടെ ക്യാരക്ടർ പറഞ്ഞാൽ ഈ ചെവി ബാക്കിലോട്ട് മടക്കുമ്പോ അറ്റാക്ക് ചെയ്യാനാണെന്ന് കേട്ടിട്ടുണ്ട്. അത് ഫുള്ള് മടക്കണം, ഫുള്ള് മടക്കി ഹോൾഡ്. ശരിക്കും നമ്മൾ അറിയില്ല ഇങ്ങനെ പറ്റിച്ചു തരും. ഓ ആ ചെറിയ അവിടെ കുരു കുതിരി കിടപ്പുണ്ട്, അതിനെ അങ്ങനെ കാണാം. അമേരിക്കൻ പോയിട്ട് എന്റെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? വേറെ പറയാനൊന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല. ആണെങ്കിൽ പാവാക്കി കൊണ്ടുവരണം, പാവായിരുന്നു. ഈ പഴയ കണ്ടീഷനിലേക്ക് ആക്കി വരണം. അതിനിപ്പോ ട്രീറ്റ്മെന്റ് ഒക്കെ എങ്ങനെയാണ്? ട്രീറ്റ്മെന്റ് ഞാൻ ട്രീറ്റ് ചെയ്തത് ഈ ക്രാക്ക് കംപ്ലീറ്റ് അടിയിലേക്ക് ഇറങ്ങി. ഓ ഫുള്ളി മേലായിരുന്നു. മാസം മാസം ചെയ്യണം, പക്ഷെ ആർക്കും എല്ലായിടത്തും കൂടെ എത്താൻ പറ്റണില്ല. അപ്പൊ അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പുറത്ത് റൈഡ് ചെയ്യാറുണ്ടോ? ആ ചെറിയ രീതിയിലെ റൈഡിങ് കൊടുക്കുന്നുണ്ട്, അല്ലാതെ നമ്മള് ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലല്ല. എന്റെ ഉപ്പ് ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുവെച്ചാല് എനിക്ക് ഇവിടെ പ്രശ്നം വരണം കൂടുതലും. അതുകൊണ്ട് അതില് പ്രൊഡക്ട് അങ്ങനെയല്ല, മറ്റേ മറ്റേ നോർമൽ ഇങ്ങനെ ഉണ്ടാവും, ലാടം മാത്രമേ ഉണ്ടാവും. ഇത് അഡീഷണൽ വേറെ സെപ്പറേറ്റ് വെച്ചിട്ടുള്ളത്. ഇതെങ്ങനെയാണ്? ഇല്ല ഇനി അടിക്കുമ്പോ പുതിയത് അടിക്കുള്ളൂ. അല്ല ഇത് ഊരിട്ട് ഇപ്പൊ കട്ട് ചെയ്യാനായിട്ട് ഇത്രത്തോളം കട്ട് ചെയ്തെന്നാലും പോകും. ഓരോ വീടിനും ഓരോ പ്രായം ഉണ്ടോ ചെയ്യുന്നതിന്? ഇല്ല അത് ശരിക്ക് 28 ദിവസം കൂടുമ്പോ ചൂസ് ചെയ്യണം ചെയ്യണമെന്നാണ്. ഒരുപാട് റൈഡ് ഡ്രിം ചെയ്ത് ഒരുപാട് റൈഡ് നോക്കിയില്ല. ശരിക്കും ചൂസ് ചെയ്യണം പറയുന്നത് ഇവരെ ഉപ്പ് വളരില്ലേ, വളരുമ്പോ ഇവർക്ക് 50 കിലോ വെയിറ്റ് ഭാരം കയറിയതിന് തുല്യമാണ്. ചെറിയൊരു പോയിന്റ് വലുതാവും. അപ്പൊ അത്രയും വലുതാവും തോറും അവർക്ക് ബോഡിയിലേക്ക് അത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും ഉപ്പിലേക്ക്. അപ്പൊ അതില്ലാതിരിക്കാനാണ് 28 ദിവസം കൂടുമ്പോ കറക്റ്റ് ആയിട്ട് അത് ട്രിം ചെയ്ത് എടുക്കാൻ. ഇങ്ങനെ ഇപ്പം ഞാൻ പറയാം, ഒരു കുതിര കുഞ്ഞിനെ ഇപ്പം ഏത് പ്രായത്തിലാക്കി നമ്മൾ എല്ലാം മാറ്റാൻ പറ്റില്ല? ഇവിടെ മാറ്റണമെന്ന് 4 മാസമാകുമ്പോൾ മാറ്റുന്നത്, 6 മാസം കഴിഞ്ഞിട്ട് മാറ്റിക്കഴിഞ്ഞാൽ അത്രയും ബെറ്റർ ആയി. കാരണം അത്രയും നല്ലതിൽ പാല് മാറ്റി പ്രോട്ടീൻ ആയി കൊടുക്കും. നേരം 4 മാസം എന്ന് പറയുമ്പോൾ അത് വളരെ ചെറിയ പ്രായമായിരുന്നു. അപ്പൊ നൊക്രയില് വൈറ്റ് മാത്രമേ ഉള്ളൂ, വേറെ കളറൊന്നും ഇല്ല. വൈറ്റ് മാറ്റി പിന്നെ കണ്ണിന് പ്രത്യേകം ഇപ്പൊ കണ്ണ് വേറെ ടൈപ്പ് കളറൊക്കെ വരുന്നൊക്കെ വെള്ളിക്കണ്ണ് എന്ന് വെച്ചുള്ള കണ്ണ് വരുന്നില്ല. വെള്ളിക്കണ്ണും പിന്നെ ഇതാ വരുന്നു, ബ്ലാക്ക് തന്നെ വൈറ്റിന് വരുന്നുണ്ട്. വരാറുണ്ട് വെള്ളിക്കണ്ണ് വരാറ്, ബ്രൗണിലായാലും വെള്ളിക്കണ്ണൊക്കെ വരാറുണ്ട്. ഓ അത് ഇത്രയാണ് നമ്മുടെ പെറ്റേഷനിലെ കുതിരകളുടെ വിശേഷങ്ങൾ അല്ലേ? ഇപ്പോഴും എന്തെങ്കിലും പറയണ്ടല്ലോ, ഒന്നും പറയാനില്ല. എല്ലാ സത്യസന്ധ കുതിരകളെ നോക്കി നല്ല അറിവുള്ള മനുഷ്യനാണ്. അപ്പൊ രാവിലെ അവിടെ വരുമോ? എങ്ങനെയാണ്? രാത്രി പോവോ? ഇവിടെ നിൽക്കുവോ? ഇല്ല, വീട് അടുത്ത് തന്നെയാണ്. ഓക്കെ ഓക്കെ. അപ്പൊ ആണ് ഫുള്ള് നമ്മുടെ കുതിരകളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഡോക്സിന്റെ കാര്യം വേറെ ആളെന്ന് നോക്കാം. ഓക്കെ. അപ്പൊ നമ്മൾ അടുത്ത വീട്ടിൽ ഡോക്സിനാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീട്ടിൽ കാണാം.